Hello friends, welcome back to Review Media. We will see a video of a shop review plus a product detail full review. So, we will campaign shop videos. First shop is Cool City and the shop. So, we will AC. So, shop detail net കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ ISEER റേറ്റിംഗ് അനുസരിച്ച് ഏറ്റവും ബെസ്റ്റ് റേറ്റിംഗ് ഉള്ള ഒരു AC ആണ് ഞാൻ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഹിറ്റാച്ചിയുടെ ഒരു മോഡൽ 6.10 ഉള്ള ഒരു മോഡലാണ്, അതും ഇൻവെർട്ടർ AC ആണ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്നത് AC. അപ്പോൾ അതിൻ്റെ ഇവിടുത്തെ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഇവിടെ ഷോപ്പ് അതിൻ്റെ ഡീറ്റെയിൽസ് മാത്രം കാണിക്കണുള്ളൂ. പിന്നെ വീട്ടിൽ നിന്നിട്ട് ACയുടെ സ്പെക്കും കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് ഷോപ്പും കാര്യങ്ങളൊന്നും കാണും. നമ്മുടെ തൃശ്ശൂർ അടുത്ത് തന്നെ ഒരു നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള ഒരു ഷോപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് സർവീസ് കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ഷോപ്പുകൾ എടുക്കുന്ന, നമ്മൾ വലിയ ഷോപ്പുകൾ എടുക്കുമ്പോൾ നമുക്കൊരു സർവീസാണ് എപ്പോഴും നമുക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വരുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ് ചിലപ്പോൾ റേറ്റ് ചിലപ്പോൾ കുറവായിരിക്കാം, ചിലപ്പോൾ കൂടുതലായിരിക്കും. പക്ഷേ നമുക്ക് അത് കഴിഞ്ഞിട്ടുള്ള സർവീസും കാര്യങ്ങളും വരുമ്പോൾ നമ്മുടെ ഭാവിയിൽ നമുക്ക് റീച്ചബിൾ ആയിട്ടുള്ള സ്ഥലത്താണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി സർവീസും കാര്യങ്ങളും നമുക്ക് വിശ്വാസത്തോടു കൂടി ഭാവിയിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതും പ്രോഡക്റ്റുകളൊക്കെ എടുക്കുന്നതും. അപ്പോൾ നമുക്ക് ഷോപ്പിലത്തെ എന്തോരം ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഷോപ്പിൽ എത്തിയപ്പോൾ ഓൾമോസ്റ്റ് ഇവിടുത്തെ പ്രോഡക്റ്റുകൾ നമുക്ക് പരിചയപ്പെടുത്തും. ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ടോപ്പ് ലോഡ്, ഫ്രണ്ട് ലോഡ്, പിന്നെ പണ്ടത്തെ ടൈപ്പ്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഫുൾ ഓട്ടോമാറ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ AC കാണാം. നമുക്ക് AC കുറേ മോഡൽസ് ഉണ്ട്. നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡ് LG, അതുപോലെ മിസ്തുബിഷി, ഹിറ്റാച്ചി, ഡൈക്കിൻ, അതുപോലത്തെ ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡുകൾ ഓൾമോസ്റ്റ് എല്ലാ ബ്ലൂ സ്റ്റാർ വരെയുള്ള AC ഉണ്ട്. അത് ഇപ്പോൾ എന്ന് പറയുന്നത് ലേറ്റസ്റ്റ് ടെക്നോളജി അറിയാമല്ലോ. ഇപ്പോൾ ഇൻവേർട്ടർ ടെക്നോളജിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നോക്കിയിട്ടുള്ള AC ഹിറ്റാച്ചിയുടെ ഈ മോഡൽ AC ആണ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത് ഇതാണ്. എൻ്റെ 6.10 വരുന്നത്. കാഷിക്കോയി ആണ് എൻ്റെ മോഡൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇയർലി യൂണിറ്റ് പറയുന്നത് കമ്പനി അല്ലെങ്കിൽ ISEER റേറ്റിംഗ് അനുസരിച്ച് 454.60 യൂണിറ്റാണ് പറയുന്നത്, കമ്പനി പറയുന്നത്. ഇനി നമുക്ക് യൂസ് ചെയ്ത് നോക്കിയിട്ട് എത്രത്തോളം റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമുക്കിവിടെ ഫ്രിഡ്ജുകളുണ്ട്. പല ടൈപ്പ് ഫ്രിഡ്ജുകളുണ്ട്. സിംഗിൾ ഡോർ മുതലുള്ള ഫ്രിഡ്ജുകളുണ്ട്. ഇത് ബോഷിൻ്റെ ഫ്രിഡ്ജാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കെൽവിനേറ്ററിൻ്റെ ഉണ്ട്, ഗോദ്രേജിൻ്റെ ഫ്രിഡ്ജ് ഉണ്ട്, LGയുടെ ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ LGയുടെ കുറേ മോഡൽസ് ഉണ്ട്. പിന്നെ അതുപോലെ നമുക്ക് അക്സസറീസ് ഉണ്ട്, ലാപ്ടോപ്പ് അക്സസറീസ്, ലാപ്ടോപ്സ് ഉണ്ട്, പിന്നെ TVകളുണ്ട്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും കാണിച്ചു വന്നപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ കാണിച്ചത് ഫ്രിഡ്ജ്, TV, അതുപോലെ തന്നെ ഓവൻ, മെയിനായിട്ട് AC ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡുകളുടെ AC നമ്മുടെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഫിനാൻസിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ക്യാഷ് പേയ്മെൻറ്റ്, കാർഡ് പേയ്മെൻറ്റ്, അങ്ങനെ എല്ലാ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇപ്പോൾ ഈ കഷിക്കോയി ബ്രാൻഡ് നമ്മൾ വാങ്ങിച്ചു. അപ്പം ഇനി വീട്ടിൽ പോയിട്ട് നമ്മളതിൻ്റെ എത്രത്തോളം എനർജി കൺസ്യൂം ചെയ്യുന്നുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് പേസ് ചെയ്ത് ഈ മോഡൽ എടുക്കാൻ കാരണം ഇതിനായിട്ടും കുറഞ്ഞ മോഡലുകളുണ്ട്, അതുപോലെ തന്നെ കൂടിയ മോഡലുണ്ട്. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഇലക്ട്രിസിറ്റി കൺസംഷൻ ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം AC ഇപ്പോൾ ഇത്രയും ചൂടൊക്കെ ഉള്ള കാരണം നമ്മളെപ്പോഴും ഫുൾ ടൈം ഇടും. അപ്പോൾ അതൊക്കെ ഇടുന്ന കാരണം കറണ്ട് ബില്ല് വളരെ കൂടുതലായിട്ട് വരാതിരിക്കാനും നമ്മൾ ഫസ്റ്റ് ഇനീഷ്യലായിട്ട് നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അത് ഫ്യൂച്ചർ ലെവലിൽ നമ്മളത് ലാഭകരമാവാനാണ്. കാരണം കുറഞ്ഞ AC എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഇലക്ട്രിസിറ്റി കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭാവിയിൽ നമുക്കത് കുറച്ച് ബേർഡനായി മാറും. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഒരു നല്ല എനർജി എഫിഷ്യൻസി ആയിട്ടുള്ള ഒരു AC എടുക്കാനും വാങ്ങിക്കാനായിട്ട് മെയിനായിട്ടുള്ള കാര്യം.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോസൊക്കെ പിന്നെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.